ഇത് നമ്മുടെ ABC സ്റ്റോറിൽ നിന്ന് ഒരു കസ്റ്റമർ APയുടെ റോയൽ ലോക്ക് ഫ്ലൈയിൻ 2B1 മോഡലിന്റെ ഫസ്റ്റ് ക്വാളിറ്റി കോപ്പി ഓർഡർ ചെയ്തതിന്റെ പാർസൽ അൺബോക്സിംഗ് വീഡിയോ. മൂപ്പർക്ക് ഒറിജിനൽ കിറ്റ് ഒന്നും വേണ്ട, പകരം നല്ല ക്വാളിറ്റിയുള്ള ലെതർ ബോക്സിൽ അയച്ചാൽ മതി എന്നായിരുന്നു റിക്വയർമെന്റ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഷിപ്പ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഫ്ലൈയിൻ 2B1 വാച്ച്. ഇതിന്റെ ക്വാളിറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ സഫയർ ക്രിസ്റ്റൽ ഗ്ലാസും PVD കളർ കോട്ടിങ്ങും 904L സ്റ്റെയിൻലെസ് സ്റ്റീൽ കേസും ബ്രേസ്ലെറ്റും സെമി ഈറ്റ ക്വാളിറ്റിയിലുള്ള ഓട്ടോമാറ്റിക് മെഷീനുമാണ് ഇതിൽ വരുന്നത്. ഈ സെമി ഈറ്റ മൂവ്മെന്റിലുള്ള മെഷീൻ എന്നൊക്കെ പറയുമ്പോൾ നല്ല കിടിലൻ ക്വാളിറ്റി ഫസ്റ്റ് ഗ്രേഡ് ഓട്ടോമാറ്റിക് മെഷീനാണ്. ഈ വാച്ചിന്റെ ഔട്ട്ലുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റെഡിന്റെയും ബ്ലാക്കിന്റെയും കോമ്പിനേഷനിൽ വരുന്ന അടിപൊളി ക്വാളിറ്റിയുള്ള നല്ല ലുക്കുള്ള ഗ്രേഡിയൻ ഡയലാണ് ഇതിൻ്റെത്. അതുപോലെ തന്നെ ഡയലിൽ 6 o'clock പൊസിഷനിലായിട്ട് ഒരു 2B1 മെഷീനും കൊടുത്തിട്ടുണ്ട്. ബ്രാൻഡഡ് ബട്ടർഫ്ലൈ ക്ലാസ്പ് ലോക്ക് കൊടുത്തു വരുന്ന സ്റ്റെയിൻലെസ് സ്റ്റീൽ ബ്രേസ്ലെറ്റ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ബാക്ക് ഓപ്പൺ ടൈപ്പിൽ APയുടെ വീലെല്ലാം കൊടുത്തിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ കേസിലാണ്. അപ്പോൾ ഇതുപോലുള്ള വാച്ചസ് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ കമന്റിലുള്ള നമ്പറിലോ ബയോയിലുള്ള ലിങ്കിലോ വഴി കോൺടാക്ട് ചെയ്യാം.